ഹലോ ടെക് മാസ്റ്ററിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരീക്ഷിക്കാൻ പോകുന്നത് പെയിൻറ്റ് ക്യാൻ ഉപയോഗിച്ച് എങ്ങനെ ഒരു സബ്വൂഫർ ബോക്സ് വളരെ ഈസി ആയിട്ട് നിർമ്മിച്ചെടുക്കാമെന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടന്നാലോ. ആദ്യമായിട്ട് ഈ ബക്കറ്റ് ശരിക്ക് വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ കുഴയും സ്റ്റിക്കറും ഒക്കെ പൊളിച്ച് കളയുക. കുഴയങ്ങ് പറിച്ച് കളയുക, സ്റ്റിക്കറും പൊളിച്ച് കളയുക, വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം ഒരു 200 മില്ലി പെയിൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വാങ്ങിക്കാം. അതിനകത്ത് ഒരു 2-3 അടപ്പ് ടർപ്പൻ ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ശരിക്ക് ബ്രഷിന് ഇതിൽ 3 കോട്ടടിക്കണം. 3 കോട്ടടിച്ചാലേ വൃത്തിയായിട്ടിരിക്കും. ഈ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ആദ്യത്തെ കോട്ട് പിടിക്കാൻ ഇച്ചിരി പാടായിരിക്കും. അത് ഒന്ന് ഉറച്ചതിന് ശേഷം രണ്ടാമത്തെയും മൂന്നാമത്തെയും കോട്ടടിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വയ്ക്കാൻ ഉദ്ദേശിച്ചേക്കുന്ന വൂഫർ ഈ അടപ്പിന് മുകളിൽ വെച്ച് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക വട്ടത്തിൽ. എന്നിട്ട് അത്രയും ഭാഗം കണ്ടിച്ച് കളയുക. എന്നിട്ട് ഇതിലും 3 കോട്ട് പെയിൻ്റ് അടിച്ച് കൊടുക്കുക. വൂഫർ ഇതിലേക്ക് ഫിക്സ് ചെയ്യാനുള്ള തുളയും ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അതായിരിക്കും വൃത്തിയായിട്ടിരിക്കുക. അല്ല പെയിൻ്റ് അടിച്ച് തുളയിടുമ്പോൾ ഒരു ഭംഗി കുറവായിരിക്കും. നമുക്കൊരു 1 മണിക്കൂർ ഇടവിട്ട് ഈ 3 കോട്ടും അടിച്ചു തീർക്കാം. പക്ഷേ ഇത് ഉണങ്ങി വരുമ്പോൾ ഒരു 2-3 ദിവസം എടുക്കും. 2-3 ദിവസം എടുക്കുന്ന പരിപാടിയാണ്. നമ്മുടെ വൂഫറിലേക്ക് കണക്ഷൻ കൊടുക്കാനായിട്ട് ബക്കറ്റിൻ്റെ കുഴയിരുന്ന ഭാഗത്തൂടെ 2 വയറ് ഞാൻ കയറ്റി വിട്ടിട്ടുണ്ട്. അത് വൂഫറിലേക്കുള്ള കണക്ഷൻ കൊടുക്കാനായിട്ടാണ്. ബക്കറ്റിൻ്റെ ഉൾഭാഗത്ത് പെയിൻ്റ് അടിക്കേണ്ട കാര്യമില്ല. അവിടെ നിങ്ങൾക്ക് വേണമെന്നൊരു ഈ ഷർട്ടിൻ്റെയൊക്കെ കൂടെ വരുന്ന ഒരു തരം സ്പോഞ്ച് ഉണ്ടല്ലോ, അത് വട്ടത്തിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇച്ചിരിയും കൂടെ സക്സസ് ആണെന്ന് ചിലർ പറയുന്നുണ്ട്. അപ്പം ഞാനത് ചെയ്തിട്ടില്ല. അതിനുശേഷം നട്ട് ബോൾട്ടുകൾ ഇട്ട് നമ്മൾ ഈ അടപ്പിലേക്ക് ഈ സ്ക്രൂകൾ നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. അകത്തുനിന്ന് നമുക്ക് മുറുക്കി കൊടുക്കാൻ നട്ട്. വളരെ നല്ല എഫക്റ്റാണ്. പണ്ടൊക്കെ നമ്മൾ ഈ കുടത്തിലൊക്കെ വെച്ച് കേൾക്കുന്ന അതേ ഒരു എഫക്റ്റ് തന്നെ കിട്ടും. പക്ഷേ ഞാനിതിവിടെ കാണിക്കുന്നില്ല. കാരണം ഒന്നാമത്തെ കേസ് മൊബൈലിൻ്റെ സ്പീക്കറിലൂടെ സൗണ്ട് കേട്ടാൽ ഒരു പ്രയോജനമില്ല. ആ സൗണ്ടിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ശരിക്ക് പെയിൻറ്റ് ഉണങ്ങിയതിന് ശേഷം മാത്രം വണ്ടിയാലോ ഒക്കെ വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല സൂപ്പർ എഫക്റ്റുള്ള ഒരു കിടിലൻ സബ്വൂഫറിൻ്റെ ബോക്സാണിത്. ഇച്ചിരി സമയം മെനക്കേടെന്നൊഴിച്ചാൽ വളരെ നല്ല എഫക്റ്റ് കിട്ടുന്ന ഒരു അടിപൊളി ട്രിക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ വൂഫറിൻ്റെ വില ഞാൻ പറഞ്ഞില്ലേ, ഇതിന് ഏതാണ്ട് 1300 രൂപയായി. ഇതുപോലൊരു ഗ്രില്ലും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു സെറ്റപ്പാണ്. ഈ ഗ്രില്ലിന് 50 രൂപ വരും. ഇതും കൂടെ ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ല ഭംഗിയായിരിക്കും. ഈ സ്പീക്കർ വാങ്ങിക്കുന്ന ഷോപ്പിൽ തന്നെ, അങ്ങനെയുള്ള വലിയ ഷോപ്പിൽ തന്നെ ഈ ഗ്രില്ലും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ സമയമുള്ളവരെല്ലാം ഇതുണ്ടാക്കി നോക്കിയോ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കിടിലൻ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഒരു പുത്തൻ കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.